വളരെ എളുപ്പത്തിൽ ഒരു മത്തിക്കറി ഉണ്ടാക്കാം. 1/2 കിലോ മത്തി വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇത് വളരെ ചെറിയ മത്തിയാണ് കേട്ടോ. ഇത് സെന്റർ വെച്ച് കട്ട് ചെയ്തിട്ട് ഇതുപോലെ 2 കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് 10-20 ചെറിയുള്ളി ഇതുപോലെ വട്ടത്തിൽ തിന്നായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, മുളകിന്റെ കാര്യത്തിലൊക്കെ ഏറ്റക്കുറച്ചിൽ നമുക്ക് വരുത്താം കേട്ടോ, പിന്നെ 2 ദണ്ട് കറിവേപ്പില, 1 മാങ്ങ, ചെറിയൊരു മാങ്ങ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് വലിയ പുളിയൊന്നും ഇല്ല കേട്ടോ. മാങ്ങ ഉണ്ടെങ്കിൽ ചേർത്താം, അല്ലാന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാം, കാരണം നമ്മളിതിലെ വാളൻ പുളി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് പൊടിയായി അരിഞ്ഞെടുത്ത ഇഞ്ചി 1 ടേബിൾ സ്പൂണോളം, ഒപ്പം നമുക്ക് 1 ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളൻ പുളി 1 കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കാം. ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ട് 1-8 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. 6 എണ്ണം അല്ലെങ്കിൽ 8 എണ്ണം വരെ എടുക്കാം. അത് ഗ്രേവിയുടെ തിക്നെസ് എത്ര വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ഉള്ളിയിലൊക്കെ ഏറ്റക്കുറച്ചിൽ വരുത്താവുന്നതാണ്. ഒപ്പം നമുക്ക് ചെറിയൊരു തക്കാളി 4 കട്ട് ചെയ്തത് ഇതിലോട്ട് ചേർക്കാം. ഇതെല്ലാം അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ, അത് കാരണം എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തിടാവുന്നതാണ്. ഒപ്പം 1 ദണ്ട് കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ. ഈ മുളക് പൊടിയുടെ കാര്യത്തിലൊക്കെ എങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാട്ടോ, വെറും കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ അങ്ങനെ ചേർക്കാം, എരിവ് ഒരുപാട് വേണ്ട എന്നുള്ളവർക്ക്. അതല്ല, സാദാ മുളക് പൊടി മാത്രം മതിയെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അപ്പം നല്ല കളറ് കിട്ടും. ഇനി നമ്മുടെ മീൻകറിയിലേക്ക് എത്ര കണ്ട് ഉപ്പ് വേണം നോക്കിയിട്ട് ആ ഉപ്പ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദേ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു മൺചട്ടി വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ കുറച്ച് അളവിലല്ലേ കറി ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ ഏകദേശം 1/4 ടീസ്പൂണോളം ഉലുവ ചേർത്താൽ മതിയാവും. 1/2 അല്ലെങ്കിൽ 3/4, അത്രയും മതിയാവും. അപ്പോൾ ദേ ഉലുവയൊക്കെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലോട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ദണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നന്നായിട്ടങ്ങ് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വളർന്നു വന്നു. ഇഞ്ചിയൊക്കെ എപ്പോഴും പൊടിയായിട്ട് വേണം കേട്ടോ അരിഞ്ഞ് ചേർക്കാനായിട്ട്. അതുപോലെ ഈ ഉള്ളിയൊക്കെ ഈ ഒരു പരുവം വരെ നമ്മൾ ഈ എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം, നല്ലോണം ഇഴുകി ചേരണം, എങ്കിലാണ് നമ്മുടെ ഈ കറിക്ക് ടേസ്റ്റ് കാണുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഏകദേശം 1-5 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുത്തതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് അരപ്പ് ചേർക്കാം. നമ്മളിവിടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലയും ഈ ഉള്ളിയും കൂടി നല്ലപോലെ അങ്ങ് തിളച്ചു വരണം. ഇനി നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടി വെക്കാം. ഈ അരപ്പ് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ, കാരണം ആ പൊടികളൊക്കെ നമ്മൾ പച്ചക്കല്ലേ ചേർത്തിരിക്കുന്നത്, അപ്പം അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമ്മളിതുപോലെ തിളപ്പിക്കണം. ഇത്രയും മതി. ഏകദേശം 1-4 മിനിറ്റ് നന്നായിട്ട് തിളച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇപ്പം നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ 1-2 മാങ്ങ മാത്രം ചേർത്തിയിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് വാളൻ പുളി ഒഴിവാക്കാം കേട്ടോ. അതല്ല, മാങ്ങ ഒരുപാട് പുളി ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് കുറച്ച് വാളൻ പുളി ഒഴിക്കുക തന്നെ വേണം, എങ്കിലാണ് നമ്മുടെ മീൻകറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് പുളിയും എരിവും ഉപ്പും ഇല്ലെങ്കിൽ മീൻകറിക്ക് ഒരു ടേസ്റ്റും കാണില്ല കേട്ടോ. അപ്പം ഇതിലൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വരുത്താം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ 1 കപ്പ് പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവി വല്ലാണ്ട് തിക്കായി പോവും. അപ്പം ഞാൻ 1 കപ്പ് വെള്ളം നേരത്തെ ഇതേ മിക്സിയുടെ ജാറിൽ അരച്ചിട്ടുണ്ടല്ലോ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അരപ്പ് കൂടി മുഴുവനായിട്ട് എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മൊത്തത്തിൽ നമ്മൾ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്, 1 കപ്പ് പുളിവെള്ളവും 1 കപ്പ് സാധാ നോർമൽ വാട്ടറും. ഗ്രേവിയിലൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്താം. ചിലർക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി വേണം, ചിലർക്ക് നല്ല ലൂസ് ആയത് വേണം. അപ്പം അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇതിലൊഴിക്കുന്ന വെള്ളത്തിന്റെ അളവിലൊക്കെ നേരിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താം. ഇതിനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ, ഒന്നങ്ങ് അടച്ചു വയ്ക്കാം. അപ്പം ഇതേ 1-5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമ്മുടെ ഈ പുളിക്കൂട്ട് നന്നായിട്ട് തിളച്ചു കഴിഞ്ഞു.
നമ്മുടെ മാങ്ങയൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് മത്തി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. ഉപ്പ് നമ്മൾ അരപ്പിൽ ചേർത്തിയിട്ടുണ്ടല്ലോ, കറക്റ്റാണോ നോക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ, അപ്പൊ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഒന്നങ്ങ് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ അടച്ചിട്ട്, അതായത് മുഴുവനായിട്ട് അടയ്ക്കേണ്ട, ദേ മുക്കാൽ ഭാഗത്തോളം അടച്ച ശേഷം ചെറിയ തീയിൽ ഏകദേശം 8 മുതൽ 10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. സമയമില്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ തിളപ്പിച്ചിട്ട് മീൻ ഇറക്കാം കേട്ടോ. പക്ഷെ ഞാൻ പറയുക, കുറച്ച് നേരം മീൻ അതിലിരുന്ന് അതിലേക്ക് നല്ലോണം ആ പുളി ഉപ്പൊക്കെ പിടിക്കണമെങ്കിൽ ഏകദേശം ഒരു 5 മുതൽ 8 മിനിറ്റ് വരെയെങ്കിലും ലോ ഫ്ലെയിമിൽ ഇടാം. ലോ ഫ്ലെയിം എന്ന് വെച്ചാൽ ഒരുപാട് ലോ അല്ല, ഒരു മീഡിയം ടു ലോ ആ രീതിയിൽ വേണം നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം വയ്ക്കാനായിട്ട്. ഇതിരുന്ന് ആവട്ടെ, എന്നതിന് ശേഷം കാണാം. അപ്പൊ ഇതേ ചെറിയ തീയിൽ ഏകദേശം 10 മിനിറ്റ് ആയി, നമുക്കിനി തുറന്നു നോക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചു വേണം നമ്മൾ ഇളക്കാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ കറി ഉണ്ടാവുക. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറിയാണ്. ഇതിലിപ്പോൾ മാങ്ങ ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാവുന്നതേ ഉള്ളൂ. ഒന്നുകൂടെ പുളി ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കട്ടെ കേട്ടോ. ആഹാ, അടിപൊളിയായിട്ടുണ്ട്, എല്ലാം കറക്റ്റാണ്. ഇനി ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കാം, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇത് ചേർക്കുമ്പോൾ ഒരു മണം ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാതെ തന്നെ ഇതിൽ എണ്ണ ഉണ്ട്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പൊ ഇത്രേ ഉള്ളൂ, തേങ്ങ ചേർക്കാത്ത വളരെ ഈസി ആയിട്ടുള്ള മത്തിക്കറി റെഡിയായി കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. നമ്മുടെ തേങ്ങ ചേർത്തിയ മത്തിക്കറിയൊക്കെ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്, നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇത് കപ്പട കൂടിയും ചോറിന്റെ കൂടെയൊക്കെ കിഡിലൻ ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബൈ.